വിശുദ്ധ ഗ്രന്ഥം തുറക്കാം. പഴയ നിയമത്തിൽ നിയമാവർത്തന പുസ്തകം 7-ാമത്തെ അധ്യായം എടുക്കാം. ഡ്യൂട്രോണമി ചാപ്റ്റർ 7, നിയമാവർത്തന പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 6-ാമത്തെ വാക്യം വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്, ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് തന്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോ ആദ്യം പറഞ്ഞ കാര്യം, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. ആ സ്നേഹം ഈശോ പ്രകടമാക്കിയത് എങ്ങനെയാണെന്നറിയോ? അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളിങ്ങനെ ഇന്ത്യക്ക് നമ്മളെപ്പോലുള്ള പൊട്ടന്മാരെ, നമ്മളെപ്പോലുള്ള പൊട്ടത്തികളെ ഒക്കെ നമ്മളിങ്ങനെ മണ്ടത്തിലൊക്കെ കാണിച്ചു നടക്കും. നമ്മളെ ഈശോ തെരഞ്ഞെടുത്തോ? സ്നേഹിച്ചോ? ഈശോ സ്നേഹിച്ചു. ഈശോ വചനത്തിലൂടെ ഒരു ഉറപ്പ് തരികയാണ്, ഞാൻ നിങ്ങളെ എന്റെ സ്വന്തം ജനമാകേണ്ടതിന് ഈ ജനതകൾക്കിടയിൽ നിന്ന് നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തു. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഈശോയുടെ സ്വന്തമാകേണ്ടതിന് ഈശോ എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.